പ്രേമിക്കാൻ താല്പര്യമുള്ള കന്യകമാർ 8891369598 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ശരിക്കുള്ള നമ്പറാണോ? ആ ശരിക്കുള്ള നമ്പര. അപ്പോൾ ഏതെങ്കിലും കന്യകമാർ വിളിച്ചായിരുന്നു? കന്യകമാർ കുറച്ച് പേരൊക്കെ വിളിക്കും, നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന ചേച്ചിമാരൊക്കെ വിളിക്കും. കമൻറ്റ് ബോക്സ് കുറച്ചൊക്കെ നോക്കി, പിന്നെ കുറച്ച് നെഗറ്റീവൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ മടുത്ത് വെച്ച്. ടുട്ടൂർ മൊന്നാണ് ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം വൈറലായിട്ട് നിൽക്കുകയാണല്ലോ. ആ ശരിക്കും ടുട്ടൂ മൊന്നാണോ പേര്? അല്ലല്ല, അഭിനവ് ജേസൻ. അങ്ങനെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഒരു പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നോ എന്ന് ചോദിച്ചു. ഇങ്ങനെ കണ്ടന്റ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ ചെയ്തതാ. അപ്പോൾ ഇത് വരെ അങ്ങ് റീച്ചായി, നമ്പരും അങ്ങ് പറഞ്ഞും പോയി. ഞാൻ അറിഞ്ഞില്ല ഇത്ര ഇതാവുന്നു. ഈ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്തോ, അതായത് ഇങ്ങനെ ഒരു കണ്ടന്റ് ഒക്കെ ആരാ കൊണ്ടുവന്നത്? ഇങ്ങനെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ ആയിത്യു എന്ന് പറഞ്ഞ കൂട്ടുകാരനെ പറഞ്ഞാ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ വീഡിയോ ചെയ്യാം. ആ അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താൽ ഇത്രയും വലിയൊരു? ഇല്ല അറിയത്തില്ല, ഇല്ല അറിയത്തില്ലായിരുന്നു. കണ്ടായിരുന്നു, കമന്റ് ബോക്സ് ഒക്കെ വായിച്ചായിരുന്നു. കമന്റ് ബോക്സ് കുറച്ചൊക്കെ നോക്കി, പിന്നെ കുറച്ച് നെഗറ്റീവൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ മടുത്ത് വെച്ച്. പിന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഉണ്ട്, നെഗറ്റീവ് കമൻറ്റ് മാത്രമല്ല നല്ല നല്ല കമൻറ്റുകളെല്ലാം ഉണ്ട്. കുറേ സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല നല്ല വീഡിയോ ബ്രോ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ക്ലിക്കൊക്കെ ചെയ്യും. ഫസ്റ്റ് വീഡിയോ തന്നെ ഇൻസ്റ്റാഗ്രാം? ആ ഫസ്റ്റ് ഒരു ഡാൻസ് കളിക്കുന്ന വീഡിയോ ആയിരുന്നു ഇട്ടിരുന്നത്. അത് വലിയ ഇതില്ലായിരുന്നു, ഇല്ല റീച്ചൊന്നും ആയിരുന്നു. പക്ഷെ രണ്ടാമതിട്ട് ഒറ്റ വീഡിയോ ഒക്കെ തന്നെ റീച്ചായി. അന്നേരം വായി എന്തോ പറയാൻ തോന്നി, അതങ്ങ് പറഞ്ഞു. അല്ലാതെ പഠിച്ചൊന്നും വെച്ചിട്ടില്ലായിരുന്നു അന്നേരം എന്ന് പറയാം. അങ്ങനെ കന്യക എന്നൊരു വാക്ക് വന്നത്. അത് പിന്നെ എല്ലാവരും കന്യകയാ, കന്യക വേണോ, ഞാൻ കന്യകനാന്ന് പറഞ്ഞ് ഒത്തിരി പേര് വിളിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ടായിരുന്നു. ആ ഒത്തിരി പേര് വിളിക്കാറുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഫോൺ ഫോൺ വിളിക്കാറുണ്ടോ? ആ ഫോൺ ഫോൺ കോൾ ഇഷ്ടം പോലെ ഫോൺ കോൾ ഉണ്ടായിരുന്നു, മെസ്സേജ് അയപ്പും ഫോൺ കോളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ സിമ്മ് കട്ടായി കിടക്കുമായിരുന്നു, അപ്പം ഒത്തിരി പേര് വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല. വിളിച്ചിട്ട് ഒരു വയനാടുള്ള ഒരു ബ്രോ വിളിച്ചായിരുന്നു, വിളിച്ചിട്ട് പറഞ്ഞ് എനിക്ക് ബ്രോ സാധാ കോള് വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ എന്താന്ന് വെച്ചാൽ പറഞ്ഞു ബ്രോ ഇതെനിക്ക് സിമ്മ് കട്ടായി കിടക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ചാർജ് ചെയ്തുതരാന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് വേണ്ട ബ്രോ അത് കുഴപ്പമൊന്നുമില്ല ചാർജും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. വീട്ടിലാരൊക്കെയുള്ളത്? വീട്ടിൽ അമ്മയുണ്ട്, അമ്മാമ്മയുണ്ട്, പിന്നെ അച്ഛൻ, അമ്മ, മാമൻ ഇവിടെ ജോലി സ്ഥലത്താണ്, ജോലിക്കാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ വീഡിയോ ചെയ്ത ടീമുകളൊക്കെ ഏതാ? കൂട്ടുകാരെല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളാണ് ചുറ്റുമോൻ്റെ ടീമുകളല്ലേ? ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനൊരു കണ്ടന്റ് ഇട്ടാൽ വൈറലാവുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നോ? നമ്മളെ ഇട്ട് നോക്കി മറ്റേ സെക്യൂരിറ്റിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, ആ വീഡിയോയുടെ ഒരു മോളിൽ ചെയ്ത് നോക്കാൻ ചെയ്തു. ഇത് നോക്കിയപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ക്ലിക്കായി. നിങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു ഇത് ഇത്രയും വലിയൊരു ട്രെയിനിലോട്ട് പോകുന്നു? പകുതി പേരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഒറിജിനലാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ടിട്ടുമോൻ എന്ന് പറയുന്ന ഒരാൾ ഒറിജിനലായിട്ട് ഉള്ളതാണ്, പുള്ളിയുടെ എന്തോ വിഷമം കാരണം പുള്ളി വീട് കിട്ടിയതാണ് പകുതി പേരും അതിനകത്ത് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കുള്ള കാര്യങ്ങൾ എന്തോ ഒന്ന് പറയാമോ? ശരിക്കും അങ്ങനല്ല, ഞങ്ങൾ കൂട്ടുകാരെല്ലാമായിട്ട് ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ചുമ്മാ റീൽ കണ്ടോണ്ടിരുന്നപ്പോൾ ഇവ ഇതേനക്ക് ഒരു സെക്യൂരിറ്റിയുടെ വീഡിയോ ഉണ്ട്, ഫ്രണ്ടാ ഇതേനെ കുറഞ്ഞ് ചെയ്താലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചെയ്യാടാന്ന് പറഞ്ഞു. അങ്ങനെ ക്യാമറ അവൻ്റെ ഫോണിൽ തന്നെ എടുത്ത് ചെയ്ത് അങ്ങനെ ഫസ്റ്റ് ഇൻസ്റ്റയിൽ ഞാൻ റീലിടുന്നത് തന്നെ. അങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് അന്നൊന്നും വലിയ ഇതില്ലായിരുന്നു, പിറ്റേന്ന് രാവിലെയൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഫോൺ കോളും മെസ്സേജ് അയപ്പൊക്കെ തുടങ്ങി. ഈ പിറ്റേന്ന് ചെക്ക് ചെയ്തായിരുന്നോ? ആ പിറ്റേ ഞാൻ നോക്കി, എത്ര പേര് കണ്ടെന്ന് നോക്കി. നോക്കിയപ്പോഴത്തേക്ക് അന്നേരം 1K എങ്ങാണ്ട് അടിച്ചായിരുന്നു. അന്നേരം 100K എങ്ങാണ്ട് അടിച്ചോ? ഞാൻ നെട്ടി, ഞാൻ അത്രയും പേര് ഫോളോസ് ഇഷ്ടംപോലെ ഫോളോസ് ഒക്കെ ചെയ്ത് ഞാൻ തന്നെ ഈ വീഡിയോക്ക് ഇത് എത്ര പെട്ടെന്ന് ആയോ എന്ന് വെച്ച് അങ്ങനെ ഞാൻ കൂട്ടുകാരെല്ലാം കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്ത്. ഇങ്ങനൊരു കണ്ടന്റ് ഇട്ടപ്പോൾ വീട്ടിൽ എന്തായിരുന്നു വിഷയങ്ങൾ? വീട്ടിലെ എതിർപ്പുണ്ടായിരുന്നു, വീട്ടിലെ എതിർപ്പെന്ന് എതിർപ്പേ ഉള്ളായിരുന്നു. അമ്മ പറഞ്ഞ് നിനക്ക് എന്താ നിനക്ക് ഇങ്ങനെ ചെയ്യാൻ പോയിരുന്നു പഠിച്ചുകൂടെ വേറെ ജോലിക്ക് പോകണം അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ അമ്മയ്ക്ക് വിഷമം ഉണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൽ. ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് കണ്ടാന്ന് അവരിങ്ങനെ പറയുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. അഭിനോജ് എന്ത് ചെയ്യുന്നുണ്ട് വീട്ടിൽ? ഞാൻ ഇത് +1 പ്ലസ് വണ്ണ് ഇത് പ്ലംബിങ് ഇവിടെ പുന്തുരത്താണ്, മീനാക്ഷി ലാസം. ഇത് കഴിഞ്ഞിട്ട് പോയപ്പോൾ ആൾക്കാരുടെ അഭിപ്രായങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? റോഡിലോട്ടൊക്കെ ഇറങ്ങിയായിരുന്നു? ആ റോഡിലോട്ടൊക്കെ ഇറങ്ങി, പിള്ളേരൊക്കെ കുറച്ച് ആയിയൊക്കെ കാണിക്കും, എന്നാൽ വീഡിയോ കൊള്ളാമെന്നൊക്കെ പറയും. പിന്നെ ഓരോരുത്തരൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ പറയും. ആരെങ്കിലും മോശമായിട്ട് സംസാരിക്കും? മോശമായിട്ട് അങ്ങനെ ഈ കമന്റ് ബോക്സിൽ അങ്ങനെ മോശമായിട്ട് പറയുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും കന്യകമാർ വിളിച്ചായിരുന്നു? കന്യകമാർ
കുറച്ച് പേരൊക്കെ വിളിക്കും, നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്ന ചേച്ചിമാരൊക്കെ വിളിക്കും. ആ വിളിച്ച് ടുട്ടു അല്ലേ സുഖമാണോ എന്നൊക്കെ ചോദിക്കും, ടുട്ടുവിന്റെ ഫാനാന്നൊക്കെ പറയും. അവര് യഥാർത്ഥത്തിൽ ആ അതറിയാൻ വയ്യ, ഇങ്ങനെ പറയും കന്യക വേണമെന്നൊക്കെ ചേച്ചി മാരിങ്ങനെ ചിങ്ങോട്ട് ചോദിക്കും, ഞാൻ പറയും വേണ്ട, ചുമ്മാ തമാശക്കൊക്കെ ചെയ്ത ആ വീഡിയോ എന്നൊക്കെ പറയും. ഇനിയിപ്പോ നിങ്ങൾ എന്റർടൈൻമെന്റ് വീഡിയോസ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് നിങ്ങൾ എല്ലാരും ഇൻസ്റ്റാഗ്രാമിൽ സ്വാഭാവികമാണ് ഇങ്ങനെയുള്ള വീഡിയോസ് വരാറുണ്ട്, നിങ്ങളും പിള്ളേരാണ് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനൊരു തെറ്റിദ്ധാരണ ഒരു വിഭാഗത്തിൽ ആൾക്കാർക്കുണ്ട്, നിങ്ങൾ ശരിക്കും ടിട്ടു തന്നെ ആണെന്നാണ് ചിലവരുടെ വിചാരം, എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത്? ശരിക്കും ഞാൻ ടിട്ടു അല്ല, അന്നേരം വീഡിയോയ്ക്ക് വേണ്ടി ടിട്ടു ആ വേണ്ടി വന്ന് വീഡിയോ ചെയ്ത് നിങ്ങൾ ആ വീഡിയോക്ക് ഒരു ക്ലൂ പോലും കൊടുക്കുന്നില്ല, ലാസ്റ്റും പറയുന്നില്ല ഇതൊരു തമാശയാണെന്ന് പറയുന്നില്ല, അങ്ങനെ തന്നെ ആ വീഡിയോ കട്ട് ചെയ്തതാണ്. അതിനുശേഷം രണ്ടാമത് വീണ്ടും ഒരു വീഡിയോ വന്നായിരുന്നല്ലോ. ആ അതും ഇത് തന്നെ, അതായത് എന്നെ വിളിച്ചത് കന്യകന്മാരല്ല കന്യകന്മാരാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. അതെന്തൊരു സംഭാവന ചെയ്യാൻ? അത് ഞാൻ ചുമ്മാ ആ ആദ്യമിട്ട വീഡിയോ റീച്ച് കയറിയില്ലേ, അപ്പം ഇതും ചുമ്മാ ഇട്ട് നോക്കാന്ന് പറഞ്ഞ് അന്നേരം വേറെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ലായിരുന്നു, അന്നേരം ഇത് തന്നെ ഒന്നും കൂടെ പറയാന്ന് പറഞ്ഞ് ഇട്ടതാണ്. ശരിക്കും കന്യകമാരെല്ലാം വിളിച്ചായിരുന്നു? കന്യകമാരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും, ആ ഇഷ്ടപോലെ ചേച്ചിമാരും എൻ്റെ പ്രായമുള്ളവരെല്ലാവരും വിളിക്കും. ഇനിയും വീഡിയോ ഇടും, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ഒരു അവതാറിൻ്റെ ഒരു വീഡിയോ വരും, ആ അവതാർ പാർട്ട് 3 എന്നും പറഞ്ഞ്. ആ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഏതാ? ഇത് തമന്നയുടെ ഒരു ഡാൻസ് പാട്ട്. ആ അതാ ചെയ്ത ലാസ്റ്റ് ചെയ്ത് കൊല്ലം മുഖത്തല ഭാഗത്താണ്, മുഖത്തല വെട്ടിലെ താഴെ ഡീസന്റ്.